ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കീറ്റോ ഡയറ്റ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കീറ്റോ ബ്രെഡാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 2 മിനിറ്റിനുള്ളിൽ തന്നെ മൈക്രോവേവിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബ്രെഡാണിത്. ഇതിനു വേണ്ടി നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിത് തയ്യാറാക്കുന്ന ഒരു കോഫി മഗ്ഗിലാണ്. ഇതേപോലെയുള്ള ഒരു കോഫി മഗ് എടുക്കുക. നല്ല കട്ടിയുള്ള മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള കോഫി മഗ് എടുക്കുക. ഈ കോഫി മഗ്ഗിലോട്ട് ആദ്യമായിട്ട് 10 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സോൾട്ടഡ് ബട്ടറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കണ്ട. അൺസോൾട്ടഡ് ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 30 ഗ്രാം ബദാം പൊടിച്ചതാണ്. തൊലിയോട് കൂടിയിട്ട് വേണമെങ്കിലും പൊടിക്കാം, തൊലി ഇല്ലാതെ വേണമെങ്കിലും പൊടിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളുക. 30 ഗ്രാം എന്ന് പറഞ്ഞാൽ 1/3 കപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഏകദേശം 1 മിനിറ്റോളം ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൈക്രോവേവ് ചെയ്യുവാണ് ചെയ്യുന്നത്. മൈക്രോവേവിൽ 1.5 മിനിറ്റ്, അതായത് 90 സെക്കൻഡാണ് ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. നോർമൽ മൈക്രോവേവ് മോഡിലാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. അല്ലാതെ കൺവെക്ഷൻ മോഡിലോ അങ്ങനെ ഒന്നുമല്ല. സാധാരണ റീഹീറ്റ് ചെയ്യുന്ന അതേ മോഡിൽ തന്നെ ഇട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ 90 സെക്കൻഡിന് ശേഷം ഇവിടെ ബ്രെഡ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് സൈഡിലൂടെ ഒന്ന് വിടിയിപ്പിച്ചെടുക്കാം. അതായത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ. അധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ചൂടോടുകൂടി തന്നെ ഒരു പ്ലേറ്റിലോട്ട് കമിഴ്ത്തിയിടുക. ചൂടോടുകൂടി തന്നെ കമിഴ്ത്തിയിട്ടില്ലെങ്കിൽ ഈ കോഫി മഗ്ഗിൽ ഇരുന്ന് തന്നെ ആ ചൂടിലിരുന്ന് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ഹാർഡായി തുടങ്ങും. അതുകൊണ്ടാണ് ചൂടോടുകൂടി തന്നെ കമിഴ്ത്തിയിടാൻ പറഞ്ഞത്. ഈ കീറ്റോ ബ്രെഡ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഈസ്റ്റ് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ബ്രെഡ് പോലെ തന്നെ അറകളൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടുമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. സാധാരണ ബ്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ ബേക്ക് ചെയ്ത് എത്ര ടൈം ബേക്ക് ചെയ്താലാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു ബ്രെഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് 3 സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ചീസ് സ്ലൈസ് വെച്ചിട്ടാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ലെറ്റ്യൂസും ബർഗർ പാറ്റി പോലെ ബീഫൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു ബ്രെഡാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രെഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ബ്രെഡ് ഉണ്ടാക്കി അതിൻ്റെ കൂടെ സ്പ്രെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗാർലിക് മയോ റെസിപ്പിയാണ് ഇത്. കീറ്റോ ഡയറ്റുകാർക്ക് വേണ്ടിയിട്ടുള്ള ഇതുകൂടി ചേർത്ത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. ഇത് കൂടാതെ കുറച്ച് റെസിപ്പീസും കൂടിയൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കീറ്റോ ഡയറ്റുകാർക്ക് പറ്റിയ റെസിപ്പീസ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കീറ്റോ ഡയറ്റുകാർക്ക് പറ്റിയ കൂടുതൽ റെസിപ്പീസൊക്കെ പറ്റുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക് യു. ഗുഡ് ബൈ.